ഹായ്, അപ്പോൾ മറ്റൊരു സ്പെഷ്യൽ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാവുന്ന ബോട്ട്സ് ആൻഡ് സ്ട്രീംസ് ആണ്. അപ്പോൾ ഒരു ബോട്ട് ഒരു നദിയിലൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജലനിരപ്പിലൂടെ നമ്മൾ പോകുന്നു. അപ്പോൾ ആ ടൈമിൽ അവിടെയുള്ള സ്പീഡിൻ്റെ ഓരോ കാര്യങ്ങളാണ് ക്വസ്റ്റ്യൻ ആയിട്ട് വരാൻ നേരത്ത് എങ്ങനെ ചെയ്യണം, ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടി, നമ്മൾ ഗ്രൂപ്പ് ടിയുടെ സ്പെഷ്യൽ ക്ലാസ് നമ്മൾ കണ്ടക്ട് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ പ്ലേലിസ്റ്റ് താഴ്ത്തുണ്ട്, ലിങ്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ ക്ലാസ്സുകളെല്ലാം കയറി നോക്കുക. മാത്രമല്ല നമ്മളൊരു ടെലിഗ്രാം ചാനൽ കൂടി നമ്മളൊന്ന് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് കൂടി താഴത്ത് കിട്ടും. അപ്പോൾ അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. കാരണം നമ്മൾ പ്രാക്ടീസ് പേപ്പറൊക്കെ നമ്മളിപ്പോൾ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ PDF, അതായത് നമ്മൾ ക്ലാസ് ചെയ്ത ആ ഒരു ക്വസ്റ്റിൻ്റെ PDF-ഉം അതിൻ്റെ ആൻസറും, അതിൻ്റെ ഓപ്ഷൻസിൻ്റെ ആൻസറും കൂടി ഉൾപ്പെടുന്ന PDF-ഉം കൂടി നമ്മൾ പബ്ലിഷ് ചെയ്യും. ഇപ്പോൾ ഇന്നാണ് പ്രാക്ടീസ് പേപ്പറിൻ്റെ വീഡിയോ ഇട്ടെങ്കിൽ നാളെ നമ്മൾ അതിൻ്റെ PDF കൂടി നമ്മൾ ഇടും. അപ്പോൾ അത്ര ഉള്ളൂ കാര്യം. ഇനി ബോട്ട്സ് ആൻഡ് സ്ട്രീംസിനെ കുറിച്ച് പറയാൻ നേരത്ത് നമുക്ക് ആ ഒരു 4 കാര്യം മാത്രമുള്ളൂ ഇവിടെ പഠിക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു 4 കാര്യത്തിനും നമുക്കൊരു 4 ഇക്വേഷൻ ഉണ്ട്. ആ 4 ഇക്വേഷൻ ഉണ്ടെങ്കിൽ ഈ ഒരു ചാപ്റ്റർ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഇവിടുത്തെ ഓരോ ടൈപ്പ്, അതായത് ഇപ്പോൾ ഡൗൺ സ്ട്രീം സ്പീഡ് അല്ലെങ്കിൽ അപ്പ് സ്ട്രീം സ്പീഡ്, ഇങ്ങനെയാണ് ഈ 2 കാര്യത്തിനും പറയുന്നത്. അപ്പോൾ ഈ ഓരോ സ്പീഡ് കൂടുതലാണോ കുറവാണോ അങ്ങനത്തെ ബേസിക്കായുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി നല്ലപോലെ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ്, അതായത് ഹാർഡ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് നല്ലപോലെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഈ ഡൗൺ സ്ട്രീം സ്പീഡ് എന്താ അല്ലെങ്കിൽ അപ്പ് സ്ട്രീം സ്പീഡ് എന്താ അത് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു നദി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നദി ഈ ഒരു ഭാഗത്തോട്ടാണ് ഒഴുകുന്നത്. അപ്പോൾ നദി എങ്ങനെ ഒഴുകാൻ നേരത്ത് ഒരു ബോട്ട് ഇങ്ങനെ ഇറക്കാൻ നേരത്തിന് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും, അങ്ങോട്ട് പോകും. കാര്യം എന്താണ്, ഈ ഒരു ഭാഗത്ത് പോകും. കാര്യം നദി ആ ഒരു ഭാഗത്തോട്ടാണ് ഒഴുകുന്നത്. മാത്രമല്ല ബോട്ടിൽ ഇപ്പോൾ ഒരു 10 km/h സ്പീഡ് പോകാൻ നേരത്ത് കുറച്ചുകൂടി സ്പീഡ് കൂടും. കാരണം ഓൾറെഡി ആ ഒരു ഭാഗത്ത് ഒഴുക്കുണ്ട്. പിന്നെ നമ്മൾ കുറച്ചുകൂടി സ്പീഡ് പോകാൻ നേരത്ത് അവിടെ അനുഭവപ്പെടുന്ന ഓവറോൾ സ്പീഡ് ഈ 10 km/h കൂടുതലായിരിക്കും. അത് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ബോട്ട് തിരിച്ച് ഇങ്ങോട്ടാണ് വരുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ നേരത്ത് നമുക്ക് 10 km/h പറ്റില്ല, നമുക്കൊരു 15 അല്ലെങ്കിൽ ഒരു 13 എങ്കിലും വേണം. കാര്യം ഒഴുക്കിൻ്റെ എതിരാണ് നമ്മൾ നീന്തുന്നത്. അപ്പോൾ സമയം കൂടുതലെടുക്കും, കൂടുതൽ സ്പീഡും വേണം. അപ്പോൾ ഈ ഒരു ഒഴുക്കിൻ്റെ അതേ ദിശയിൽ പോകുന്ന ആ ഒരു ടൈപ്പ് സ്പീഡിനെ പറയുന്ന പേരാണ് ഡൗൺ സ്ട്രീം സ്പീഡ്. മനസ്സിലായല്ലോ, അതായത് ഡൗൺ സ്ട്രീം സ്പീഡ്. ഇനി അപ്പ് സ്ട്രീം സ്പീഡ് ആണെങ്കിൽ ഈ ഓപ്പോസിറ്റ് ആയിട്ട് പോകുന്ന, അതായത് ഒഴുക്കിന് എതിരായിട്ട് പോകുന്ന സ്പീഡിനെ പറയുന്ന പേരാണ് അപ്പ് സ്ട്രീം സ്പീഡ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും സ്പീഡ് കൂടുതൽ ഏതായിരിക്കും, അതായത് ഒഴുക്കിൻ്റെ ഒപ്പം പോകുന്ന സ്പീഡ്. അപ്പോൾ ഡൗൺ സ്ട്രീം സ്പീഡാണ് ഏറ്റവും കൂടുതൽ, ഈ അപ്പ് സ്ട്രീം സ്പീഡ് കുറവായിരിക്കും. അപ്പോൾ ഇതിൻ്റെ സമയമോ, അതായത് നമുക്ക് ഡൗൺ സ്ട്രീം സ്പീഡ്, അതായത് ഒഴുക്കിൻ്റെ ഒപ്പം നമ്മൾ പോകാൻ നേരത്ത് നമുക്ക് കുറച്ച് സമയം മതി, വേഗത്തിൽ നമുക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഇവിടെ സമയം കുറച്ച് മതി, ടൈം നമുക്ക് കുറച്ച് മതി. അപ്പോൾ ഈ അപ്സ്ട്രീമിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇത് ഓപ്പോസിറ്റ് വരാൻ നേരത്ത് സമയം കൂടുതൽ വേണം, മാത്രമല്ല കൂടുതൽ സ്പീഡും വേണം. അപ്പോൾ ഇവിടെ ടൈം കൂടുതൽ വേണം. അപ്പോൾ ഈ സ്പീഡ് കൂടുതൽ ആർക്കാണ്, സമയം കുറവ് ആർക്കാണ്, ആ കാര്യങ്ങളൊക്കെ ഈ ബോട്ട്സ് ആൻഡ് സ്ട്രീംസിൻ്റെ ഒരു വലിയ ടൈപ്പ് ക്വസ്റ്റ്യൻസ്, അതായത് ഹാർഡ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ നേരത്ത് നമുക്കതിൻ്റെ ബേസിക്കായുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കണം. സംഭവം അത്രേ ഉള്ളൂ. ഇനി നമുക്കിനി ബോട്ട്സ് ഇൻ സ്റ്റിൽ വാട്ടറും സ്പീഡ് ഓഫ് ദ സ്ട്രീം ഇതെന്താണെന്ന് അറിയണം. അപ്പോൾ ഈ ബോട്ട്സ് ഇൻ സ്റ്റിൽ വാട്ടർ എന്താണ്, ഞാനിവിടെ ബോട്ടിൻ്റെ വേഗത പറഞ്ഞില്ലേ 10 km/h. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു നിശ്ചലമായ ജലത്തിലൂടെ ബോട്ട് പോകുന്ന വേഗത, അതാണ് ഇവിടെ 10 km/h. അപ്പോൾ ഈ ഡൗൺ സ്ട്രീം സ്പീഡ് എന്താണ്, അതായത് ജലം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, അതേ ദിശയിലൂടെ ബോട്ടും പോകാൻ നേരത്ത് അതാണ് ഡൗൺ സ്ട്രീം സ്പീഡ്. അപ്പോൾ ജലത്തിൻ്റെ വേഗതയുടെയും ബോട്ടിൻ്റെ വേഗതയും കൂടി ആഡ് ചെയ്താണ് നമുക്ക് ഡൗൺ സ്ട്രീം സ്പീഡ് കിട്ടുന്നത്. ഇനി സ്പീഡ് ഓഫ് എ സ്ട്രീം, അതായത് ജലം ഇങ്ങനെ ഒഴുകി പോകുന്ന, അപ്പോൾ ഏതെങ്കിലും ഒരു സ്പീഡിലായിരിക്കില്ല അത് പോകുന്നത്. അത്രേ ഉള്ളൂ ഈ ഒരു സംഭവം. അല്ലെങ്കിൽ റേറ്റ് ഓഫ് എ സ്ട്രീം എന്നും പറയുന്നു, സ്പീഡ് ഓഫ് എ സ്ട്രീം എന്നും പറയുന്നു. അത്രേ ഉള്ളൂ കാര്യം. ഇനി നമുക്ക് ഇതിൻ്റെ ഓരോന്നിൻ്റെ ഇക്വേഷൻസ് നമുക്കിനി നോക്കാം. അപ്പോൾ ആദ്യമേ ഞാൻ പറഞ്ഞു ഡൗൺ സ്ട്രീം സ്പീഡും അപ്പ് സ്ട്രീം സ്പീഡും. അപ്പോൾ ഡൗൺ സ്ട്രീം സ്പീഡ് എന്ന് വെച്ചാൽ ജലത്തിൻ്റെ, അതായത് ജലം ഒഴുകുന്ന അതേ ദിശയിലൂടെ ബോട്ട്, ഇപ്പോൾ ബോട്ട് മാത്രമല്ല ഇപ്പോൾ ഒരാൾ നീന്തി പോകുന്നു, അതും കൂടി നമുക്ക് ഇവിടെ വരാം. അപ്പോൾ അങ്ങനെയും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ ഡൗൺ സ്ട്രീം സ്പീഡ് വരാൻ നേരത്ത് നമുക്ക് അപ്പോൾ ഇതിന് ഓരോന്നിനും നമുക്ക് ഡിനോട്ട് ചെയ്യാം. ഇപ്പോൾ ഡൗൺ സ്ട്രീം സ്പീഡിനെ നമുക്ക് SD എന്നും അപ്പ് സ്ട്രീം സ്പീഡിനെ നമുക്ക് SU എന്നും കിട്ടി. ഇനി ബോട്ട് ഇൻ സ്റ്റിൽ വാട്ടർ, അതിനെ നമുക്ക് എന്ത് പറയാം, അതിനെ നമുക്കൊരു A എന്ന് പറയാം.
എ അല്ലെങ്കിൽ സ്പീഡ് ഓഫ് എ സ്ട്രീം അല്ലെങ്കിൽ റേറ്റ് ഓഫ് എ സ്ട്രീം. ശരിക്കും ഇങ്ങനെ പേര് കൊടുക്കണ്ട, നമുക്ക് ഇത് തന്നെ പേര് തന്നെ പറയാം. അതായത് ബോട്ട്സ് ഇൻ സ്റ്റിൽ വാട്ടറോ അല്ലെങ്കിൽ സ്പീഡ് ഓഫ് എ സ്ട്രീമോ അല്ലെങ്കിൽ റേറ്റ് ഓഫ് സ്ട്രീം അങ്ങനെ തന്നെ പറഞ്ഞ് പഠിക്കാം. അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ക്വസ്റ്റിന് കാണാനെടുത്ത് നമുക്ക് ആ ഒരു ഐഡിയ കിട്ടിക്കോളും. അപ്പോൾ ആദ്യമേ തന്നെ ഡൗൺ സ്ട്രീം സ്പീഡ് ഞാൻ പറഞ്ഞായിരുന്നു. ജലം ഒഴുകുന്ന അതേ ദിശയിലൂടെ ബോട്ടോ അല്ലെങ്കിൽ ഒരാളോ പോകുന്നു. അപ്പോൾ സ്പീഡ് കൂടും. സ്പീഡ് കൂടാൻ നേരത്ത് എന്ത് ചെയ്യണം? അപ്പോൾ ജലത്തിൻ്റെ സ്പീഡും ആ പോകുന്ന എന്ത് വസ്തുവാണ് അതിൻ്റെ സ്പീഡും കൂടി ആഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ഡൗൺ സ്ട്രീം സ്പീഡ് കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് പറയാം, അതായത് ബോട്ട്സ് ഇൻ സ്റ്റിൽ വാട്ടർ പ്ലസ് റേറ്റ് ഓഫ് എ സ്ട്രീം ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കൊരു A+B പറയാം. ഓക്കെ, A+B. ഇപ്പോൾ ചില ടെക്സ്റ്റ് ഇവിടെ കൊടുത്തേക്കണ U ആണ്. ഇപ്പോൾ U+V എന്ന് ചില ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കറക്റ്റാണ്. അതായത് ഒന്നുമല്ല സംഭവം, ഈ ബോട്ട്സ് ഇൻ സ്റ്റിൽ വാട്ടർ അതായത് ബോട്ടിൻ്റെ വേഗതയും ജലത്തിൻ്റെ വേഗതയും ആഡ് ചെയ്യണം, അത്രേ ഉള്ളൂ. ഇനി അപ്സ്ട്രീം സ്പീഡിൻ്റെ വരാൻ നേരത്ത് അത് നേരെ കുറയ്ക്കണം. അതായത് A-B എന്ന് വരും. അപ്പോൾ യുവിൻ്റെ ടൈംസ് വരാൻ നേരത്ത് U-V എന്നാകും. അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ സംഭവം മനസ്സിലായല്ലോ. പിന്നെ നമുക്ക് വരുന്ന അടുത്ത കൺഫ്യൂഷൻ എന്താണെന്ന് വെച്ചാൽ, അതായത് ഡൗൺ താഴത്തോട്ട് പോകുന്നു എന്ന് നമുക്ക് കേൾക്കാൻ നേരത്ത് നമ്മൾ വിചാരിക്കും ഇത് കുറവാണ്, മൈനസ് ആണ്. ഒരിക്കലും അങ്ങനെ നമ്മൾ വിചാരിക്കരുത്. ഇപ്പോൾ നമ്മൾ എത്രയേറെ നമ്മൾ താഴത്തോട്ട് പോകുന്നു അത്രയും നമ്മൾ ഉയർന്നു പോകണം. ഈ ഒരു ദൃഢനിശ്ചയം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകാൻ നേരത്ത് നമുക്ക് എന്ത് കാര്യം നമുക്ക് നിഷ്പ്രയാസം നമുക്കത് സാധിക്കാൻ സാധിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ ഇവിടെ നോക്കിയേ, ഡൗൺ സ്ട്രീം സ്പീഡ് ഈക്വൽ ടു A+B. അതായത് ബോട്ടിൻ്റെ സ്പീഡും ജലത്തിൻ്റെ സ്പീഡും ആഡ് ചെയ്യുക. ഇനി അപ്സ്ട്രീം ആണെങ്കിൽ നേരെ കുറയ്ക്കുക, അത്രേ ഉള്ളൂ കാര്യം. ഇനി ബോട്ട്സ് ഇൻ സ്റ്റിൽ വാട്ടർ. അപ്പോൾ ഇതിൻ്റെ ഇക്വേഷൻ എങ്ങനെ വരും? അതായത് ഇതിൻ്റെ ഇക്വേഷൻ വരുന്നത് എന്താ വെച്ചാൽ രണ്ടിനും ഹാഫ് ഉണ്ട്, 1/2. ഇനി SD-യും SU-മാണ് ഇവിടെ വേണ്ടത്. അതായത് സ്പീഡ് ഓഫ് ഡൗൺ സ്ട്രീമും സ്പീഡ് ഓഫ് അപ് സ്ട്രീമും. അപ്പോൾ സ്പീഡ് ഓഫ് ഡൗൺ സ്ട്രീമും വേണം, സ്പീഡ് ഓഫ് അപ് സ്ട്രീമും ഇവിടെ വേണം, ഡൗൺ സ്ട്രീമും വേണം, അപ് സ്ട്രീമും വേണം. അപ്പോൾ ഇവിടെ കൂട്ടുന്നതാണോ കുറയ്ക്കുന്നതാണോ? ഇവിടെ നമ്മൾ കൂട്ടി കുറച്ച്, അതേപോലെ തന്നെ ഇവിടെയും കൂട്ടണം കുറക്കണം. അപ്പോൾ അതെങ്ങനെ വരും? നമുക്കറിയാം ബോട്ട്സ് ഇൻ സ്റ്റിൽ വാട്ടർ. എന്തായാലും ബോട്ടിൻ്റെ വേഗത എപ്പോഴും കൂടുതലായിരിക്കും, എന്നാൽ സ്ട്രീമിൻ്റെ വേഗത ജലത്തിൻ്റെ വേഗത എപ്പോഴും കുറവുമായിരിക്കും. അപ്പോൾ ബോട്ടിൻ്റെ വേഗത കൂടാൻ നേരത്ത് ഇവിടെ നമുക്ക് പ്ലസ് കിട്ടും. ഇനി ജലത്തിൻ്റെ വേഗത കുറയാൻ നേരത്ത് നമുക്കിവിടെ മൈനസും കിട്ടും. സംഭവം അത്രേ ഉള്ളൂ. ഓക്കെ അല്ലേ? അപ്പോൾ അപ് സ്ട്രീമും പഠിച്ചു, ഡൗൺ സ്ട്രീമും പഠിച്ചു, ബോട്ട്സ് ഇൻ സ്റ്റിൽ വാട്ടറും പഠിച്ചു, റേറ്റ് ഓഫ് എ സ്ട്രീമും പഠിച്ചു. ഇനി നമുക്ക് സ്പീഡ്, ടൈം, ഡിസ്റ്റൻസ് ഇതിൻ്റെ ബേസിക് ആയ ഇക്വേഷൻ കൂടി നമ്മളിവിടെ ഉപയോഗിക്കണം. അതായത് സ്പീഡ് ഈസ് ഈക്വൽ ടു ഡിസ്റ്റൻസ് ഡിവൈഡ് ബൈ ടൈം. അല്ലെങ്കിൽ ഇതേ ഇക്വേഷൻ നമുക്ക് ഇങ്ങനെ പറയാം, അതായത് DST സിമ്പിളായിട്ട്. ഓക്കെ, ഒരു ത്രികോണത്തി. ഇപ്പോൾ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കണമെങ്കിൽ സ്പീഡ് ഇൻറ്റു ടൈം, ടൈം ആണെങ്കിൽ ഡിസ്റ്റൻസ് ഡിവൈഡ് ബൈ സ്പീഡ്, സിമ്പിൾ. അപ്പോൾ ഇവിടെയുള്ള എല്ലാ സംഭവവും സ്പീഡാണ്. അപ്പോൾ നമുക്ക് എന്ത് ഡിസ്റ്റൻസ് കണ്ടുപിടിക്കുകയും ഇവിടുത്തെ സ്പീഡിന് ഇവിടെ നമുക്ക് 4 ടൈപ്പ് സംഭവങ്ങളുണ്ട്. അപ് സ്ട്രീം ഉണ്ട്, ഡൗൺ സ്ട്രീം ഉണ്ട്, ബോട്ട്സ് ഇൻ സ്റ്റിൽ വാട്ടർ ഉണ്ട്, റേറ്റ് ഓഫ് സ്ട്രീം ഉണ്ട്. ആ ഒരു കാര്യം കൂടി മറക്കരുത്. ഓക്കെ, അപ്പോൾ ചില ക്വസ്റ്റ്യൻ നമുക്ക് ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാമെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ടൈം കണ്ടുപിടിക്കാമെന്ന് ചോദിക്കാം. ഇപ്പോൾ ഒരു ബോട്ട് ഒരു ജലത്തിലൂടെ പോകുന്നു, തിരിച്ചു വരുന്നു. ഓക്കെ, ആദ്യം ഒഴുക്കിൻ്റെ ഒപ്പം പോകുന്നു, പിന്നെ ഒഴുക്കിൻ്റെ എതിരായിട്ട് വരുന്നു. ടോട്ടൽ ടൈം 1 അവർ എന്നൊക്കെ പറഞ്ഞ് തരും. അപ്പോൾ അങ്ങനെ പല രീതിയിലും ഇവിടെ ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. സംഭവം മനസ്സിലായല്ലോ? അപ്പോൾ അത്രേ ഉള്ളൂ ബോട്ട്സ് ആൻഡ് സ്ട്രീമിൻ്റെ ബേസിക് ആയുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് ക്വസ്റ്റ്യൻസ് ചെയ്യാം. അപ്പോൾ ഈ ഗ്രൂപ്പ് ഡി എക്സാമിന് മിക്കവാറും ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും നമുക്ക് എപ്പോഴും ചോദിക്കുന്നത്, ഇൻഡയറക്റ്റ് അല്ല. ഇപ്പോൾ ഈ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കുന്ന, ടൈം കണ്ടുപിടിക്കുന്ന അതൊക്കെ റെയർ ആയിട്ടായിരിക്കും ചോദിക്കുന്നത്. ഇപ്പോൾ ചില ഷിഫ്റ്റൊക്കെ ചിലപ്പോൾ ടഫായിട്ട് വരാമെന്നൊക്കെ പറയില്ലേ, അപ്പോൾ ആ ടൈമിലൊക്കെ നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ എന്നാലും ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളത് ലാസ്റ്റ് വരുന്ന ഗ്രൂപ്പ് ഡി എക്സാമിന് ഡയറക്റ്റ് ക്വസ്റ്റ്യനാണ്. ഇപ്പോൾ ബോട്ട്സ് ഇൻ സ്റ്റിൽ വാട്ടറോ അല്ലെങ്കിൽ അപ്സ്ട്രീം സ്പീഡോ ഡൗൺ സ്ട്രീം സ്പീഡോ അങ്ങനെ ആയിരിക്കും ഡയറക്റ്റ് ആയിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഇപ്പോൾ അപ്സ്ട്രീം സ്പീഡാണ് കണ്ടുപിടിക്കുന്നത്, നമുക്ക് ബോട്ട്സ് ഇൻ സ്റ്റിൽ വാട്ടറും സ്പീഡ് ഓഫ് എ സ്ട്രീമും തന്നിരിക്കും, എന്നിട്ട് നമ്മളോട് കണ്ടുപിടിക്കാൻ ചോദിക്കും. അതേപോലെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും എന്തായാലും അവർ ചോദിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്കിനി ക്വസ്റ്റ്യൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. അപ്പോൾ ക്വസ്റ്റ്യൻ പറയുന്നത്, എ മാൻ റോവ്സ് 750 മീറ്റർ ഇൻ 675 സെക്കൻഡ് എഗെയിൻസ്റ്റ് ദ സ്ട്രീം ആൻഡ് റിട്ടേൺസ് ഇൻ 7.5 മിനിറ്റ്. ഓക്കെ, ഫൈൻഡ് ദിസ് റോവിങ് സ്പീഡ് ഇൻ സ്റ്റിൽ വാട്ടർ. ഓക്കെ, അപ്പോൾ ബോട്ട്സ് ഇൻ സ്റ്റിൽ വാട്ടറിൽ ഇപ്പോൾ ഒരാൾ നീന്തുന്നു, അപ്പോൾ അയാളുടെ സ്റ്റിൽ വാട്ടർ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഓക്കെ, അപ്പോൾ സെയിം ഇക്വേഷൻ തന്നെ. അപ്പോൾ നമുക്ക് ഇക്വേഷൻ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അതായത് ഹാഫ് ഇൻറ്റു സ്പീഡ് ഓഫ് ഡൗൺ സ്ട്രീം, പ്ലസ് ആണ് മൈനസ് ആണ്? പ്ലസ് ആണ്, കാര്യം ഇൻ സ്റ്റിൽ വാട്ടർ ആണ്. റേറ്റ് ഓഫ് കറണ്ട് വരാൻ നേരത്ത് അത് മൈനസ് ആവുന്നു. അപ്പോൾ നമുക്കിവിടെ പ്ലസ് കിട്ടി. SU
കിട്ടിയോ? അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ പറഞ്ഞേക്കണേ എഗെയിൻസ്റ്റ് ദ സ്ട്രീം ആണ്. ഓക്കെ, എഗെയിൻസ്റ്റ് ദ സ്ട്രീം, സ്ട്രീമിന് എതിരായിട്ടാണ് പോകുന്നത്. അപ്പോൾ സ്ട്രീമിന് എതിരായിട്ട് പോകാൻ നേരത്ത് അവിടെ എന്താണ് പറയുന്നത്, അവിടെ അപ്സ്ട്രീം ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ അപ്സ്ട്രീമും കണ്ടുപിടിക്കാം. അപ്പോൾ ഇവിടുത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കാര്യം 750 മീറ്റർ, സെക്കൻഡ്, മിനിറ്റ്, ഈ യൂണിറ്റ് പലതും പലതാണ്. അപ്പോൾ നമ്മുടെ ഓപ്ഷൻ നോക്കിയേ, നമുക്ക് കിലോമീറ്റർ പെർ ഹവറിലോട്ടാണ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ എല്ലാ സംഭവങ്ങളും എന്ത് ചെയ്യണം, ഇപ്പോൾ ഡിസ്റ്റൻസ് ആണെങ്കിൽ എന്ത് ചെയ്യണം, അതായത് കിലോമീറ്ററിൽ കൊണ്ടുവരിക. പിന്നെ ടൈം ആണെങ്കിൽ അത് ഹവറിലാക്കുക. ഇപ്പോൾ മിനിറ്റ് ആണെങ്കിൽ അത് നേരെ മണിക്കൂറിലാക്കുക. അതേപോലെ സെക്കൻഡ് ആണെങ്കിൽ അതും മണിക്കൂറിലാക്കുക. അപ്പോൾ ഇവിടെ നോക്കി, ഇവിടെ നമുക്ക് 750 മീറ്റർ എന്ന് കിട്ടി. അപ്പോൾ ഡിസ്റ്റൻസ് 750 മീറ്റർ. അപ്പോൾ ഇത് നമുക്ക് 750 ഡിവൈഡ് ബൈ 1000. അപ്പോൾ 1000 ചെയ്യാൻ നേരത്ത് നമുക്ക് കിട്ടി 75 ഡിവൈഡ് ബൈ 100, അതായത് 3 ഡിവൈഡ് ബൈ 4 എന്നിട്ട്. സംഭവം മനസ്സിലായാലോ? ഇനി 2 ടൈം ഉണ്ട്, അതായത് അപ്സ്ട്രീമിൻ്റെ സമയമുണ്ട്, ഡൗൺ സ്ട്രീമിൻ്റെ സമയമുണ്ട്. അപ്സ്ട്രീമിൻ്റെ സമയം എന്ന് വെച്ചാൽ എഗെയിൻസ്റ്റ് സ്ട്രീം, ഓപ്പോസിറ്റ് പോകുന്നത്. അത് എത്രയാണ്? 675 സെക്കൻഡ് എന്നാണ്. അപ്പോൾ 675 സെക്കൻഡ്. അപ്പോൾ സെക്കൻഡിലുള്ള സംഭവം നമുക്ക് എന്ത് ചെയ്യണം, അതായത് മണിക്കൂറിലാക്കണം. അപ്പോൾ മണിക്കൂറിലാക്കണമെങ്കിൽ എന്ത് ചെയ്യണം, അതായത് ആദ്യം 60 വെച്ച് ഹരിച്ചു. അപ്പോൾ ഇത് മിനിറ്റായി. ഇനി വീണ്ടും 60 വെച്ച് ഹരിച്ചു. അപ്പോൾ ഇത് മണിക്കൂറായി. അത്രയും സംഭവമായല്ലോ. അപ്പോൾ ഇത് ഇവിടെ തന്നെ ഇങ്ങനെ തന്നെ വെക്കുക. കാര്യം കട്ട് ചെയ്യേണ്ട, അത് നമുക്ക് ഈ ക്രിയ ചെയ്യാൻ നേരത്ത് നമ്മൾ കട്ട് ചെയ്താൽ മതി. ഇപ്പോൾ തന്നെ കട്ട് ചെയ്ത് അതിൻ്റെ ക്രിയയ്ക്ക് വീണ്ടും സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട. അപ്പോൾ T1 കിട്ടി. ഇനി T2, രണ്ടാമത്തെ ടൈം നമുക്കിനി കണ്ടുപിടിക്കണം. അപ്പോൾ രണ്ടാമത്തെ ടൈം ഇവിടെ പറഞ്ഞേക്കണേ 7.5 മിനിറ്റ് എന്നാണ്. അപ്പോൾ 7.5 മിനിറ്റ് ഈക്വൽ ടു 15 ഡിവൈഡ് ബൈ 2. കാരണം 7.5 അത് മറ്റൊരു മിശ്ര ഭിന്ന സംഖ്യയാണ്. അതായത് ആദ്യം ഛേദമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക, എന്നിട്ട് അംശമായിട്ട് കൂട്ടുക. സംഭവം അത്രേ ഉള്ളൂ. അപ്പോൾ 7 ഗുണം 2 14 + 1 15 ഡിവൈഡ് ബൈ 2 അത്രയും കിട്ടും. ഇനി ഇത് മിനിറ്റ് ആണ്. അപ്പോൾ മിനിറ്റിലുള്ള സംഭവം എന്ത് ചെയ്യണം, നേരെ 60 വെച്ച് ഹരിച്ചാൽ നമുക്ക് മണിക്കൂർ കിട്ടും. സംഭവം അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ആദ്യം അപ്സ്ട്രീം സ്പീഡ് കണ്ടുപിടിക്കാം. അപ്പോൾ അപ്സ്ട്രീം സ്പീഡ്, അപ്പോൾ അപ്സ്ട്രീം സ്പീഡിൻ്റെ ഡിസ്റ്റൻസ് എല്ലായിടത്തും 3/4, 3 ഡിവൈഡ് ബൈ 4. ഇനി ടൈം 1 675, അതാണ് അപ്സ്ട്രീം സ്പീഡ്. അപ്പോൾ ഡിവൈഡ് ചെയ്യാൻ നേരത്തെ നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് എടുത്ത്, അതായത് റെസിപ്രോക്കൽ എടുത്ത് മൾട്ടിപ്ലൈ ചെയ്താൽ പറയും. അപ്പോൾ നമുക്ക് ആദ്യം റെസിപ്രോക്കൽ എടുക്കാം. 60 ഗുണം 60 ഡിവൈഡ് ബൈ 675. സംഭവം മനസ്സിലായാലോ? ഇനി നമുക്ക് ആദ്യം ഈ 5 വെച്ച് നമുക്ക് കട്ട് ചെയ്യാം. ഓക്കെ, 5 വെച്ച് കണ്ട ഈ നമുക്ക് 3 675 വെച്ച് കട്ട് ചെയ്യാം. അപ്പോൾ 3 675 കട്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് കിട്ടും, അതായത് 2 2 5 എന്ന് കിട്ടും. ഓക്കെ, ഇനി 4 60 വെച്ച് കട്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് മേളിൽ 15 കിട്ടി. ഇനി 15 225 കട്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് എത്ര കിട്ടും, അതായത് ഇവിടെ 3 കിട്ടി, ഇവിടെ നമുക്ക് 4 പിന്നെ 5 45 കിട്ടി. ഇനി നമുക്കത് ഈ 45 60 വെച്ച് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് എത്ര കിട്ടും, അതായത് 3 4 3 3 കട്ട് ചെയ്ത്. പിന്നെ നമുക്കിവിടെ വരുന്നത് 4 കിലോമീറ്റർ പെർ ഹവർ. സംഭവം മനസ്സിലായാലോ? ഇത് കട്ട് ചെയ്യുന്ന വേഗം കട്ട് ചെയ്യുക. കാര്യം 3 4 5 അതിൻ്റെ ഗുണനപ്പെട്ടേ ഉള്ളൂ, സിമ്പിളായിട്ട് പറ്റും. ഇനി വലിയ എക്സാം, ഇപ്പോൾ SSC CGL ആയിക്കോട്ടെ, അതിനൊക്കെ നമുക്കിപ്പോൾ 13ൻ്റെയും 18ൻ്റെയും മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ അറിയണം, അതായത് ഗുണനപ്പട്ടിക. അവിടെ നമുക്ക് അത്രയും വലിയ സംഖ്യകൾ വെച്ച് കട്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇത്ര ഉള്ളൂ കാര്യം. ഇനി ഡൗൺ സ്ട്രീം സ്പീഡ്, അപ്പോൾ ഡൗൺ സ്ട്രീം സ്പീഡിൻ്റെ ഇവിടെ ഡിസ്റ്റൻസ് ഇത് തന്നെയാണ്, 3/4, സെയിം 3/4 ഇത് തന്നെയാണ് ഇവിടെ. അപ്പോൾ 3/4, അപ്പോൾ ഇതിൻ്റെ റെസിപ്രോക്കൽ എടുക്കുക, മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യാൻ 2 ഗുണം 60 ഡിവൈഡ് ബൈ 15. അപ്പോൾ 15ഉം 60ഉം കട്ട് ചെയ്യാൻ നേരത്ത് മേളിൽ 4 കിട്ടി. ഇത് ഈ ഒരു 4 4 പോയി. അപ്പോൾ 3 ഗുണം 2 6 കിലോമീറ്റർ പെർ ഹവർ. അപ്പോൾ നമുക്ക് ബോട്ട്സ് ഇൻ സ്റ്റിൽ വാട്ടർ, അതായത് 1/2 എടുക്കുക, എന്നിട്ട് ഇത് രണ്ടും ആഡ് ചെയ്യുക. ഓക്കെ, സ്പീഡ് ഓഫ് ഡൗൺ സ്ട്രീമും ആഡ് ചെയ്യുക, സ്പീഡ് ഓഫ് അപ്പ് സ്ട്രീമും ആഡ് ചെയ്യുക. അപ്പോൾ 4 + 6 10 × 10 = 5 കിലോമീറ്റർ പെർ ഹവർ. ഇതാണ് നമ്മുടെ ഫൈനൽ ആൻസർ. നമ്മുടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ C ആണ്. സംഭവം മനസ്സിലായാലോ? അത്ര ഉള്ളൂ കാര്യം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ, അതായത് എ മാൻ ഗോസ് ഡൗൺ സ്ട്രീം ഇൻ 18 കിലോമീറ്റർ ഇൻ 4 മണിക്കൂർ, അപ്പ് സ്ട്രീം ഇൻ 12 മണിക്കൂർ. ഓക്കെ, ആൻഡ് ദ റേറ്റ് ഓഫ് എ കറണ്ട്. അപ്പോൾ റേറ്റ് ഓഫ് എ കറണ്ട് ആണ് നമുക്കിവിടെ കണ്ടുപിടിക്കുന്നത്, അതായത് ജലത്തിൻ്റെ വേഗത, അതാണ് നമുക്കിവിടെ വേണ്ടത്. അപ്പോൾ ഇവിടെ പറഞ്ഞേക്കുന്നത് 18 കിലോമീറ്റർ ഡിസ്റ്റൻസ് തന്നെയാണ്, 4 മണിക്കൂറും 12 മണിക്കൂർ. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു ഡൗൺ സ്ട്രീം സ്പീഡിന് സമയം കൂടുതൽ വേണോ കുറവ് വേണോ, കാരണം ജലത്തിൻ്റെ അതേ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ആയതിനാൽ
അവിടെ കുറവ് സമയം വേണം, കൂടുതൽ വേഗതയുണ്ടാകും. അതേപോലെ തന്നെ അപ്സ്ട്രീം ആണെങ്കിൽ കൂടുതൽ സമയം ഉണ്ടാകും, കുറവ് വേഗതയായിരിക്കും. എന്നാൽ ഇവിടെ ക്വസ്റ്റ്യനിൽ കറക്റ്റ് ഡൗൺ സ്ട്രീം അപ്സ്ട്രീം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചില ക്വസ്റ്റ്യനിൽ അങ്ങനെ പറയില്ല. അപ്പോൾ ഈ ഒരു ലോജിക്ക് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. എന്നിട്ട് ഇതേ ലോജിക്ക് വെച്ച് തന്നെ നമുക്ക് റേഷ്യോ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിയേ 18 കിലോമീറ്റർ ഇൻ 4 മണിക്കൂർ. അപ്പോൾ ഡൗൺ സ്ട്രീം സ്പീഡ് ഓഫ് ഡൗൺ സ്ട്രീം 18/4, സ്പീഡ് ഓഫ് അപ്പ് സ്ട്രീം 18/12. ഇനി റേറ്റ് ഓഫ് എ കറണ്ട് ആണ് നമുക്കിവിടെ വേണ്ട. അപ്പോൾ റേറ്റ് ഓഫ് എ കറണ്ട് ഈസ് ഈക്വൽ ടു 1/2 SD - SU. അപ്പോൾ നേരെ എന്ത് ചെയ്യുക, 18 - 4 18/12 കുറയ്ക്കണം. അപ്പോൾ 1/2. അപ്പോൾ കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാൻ നമുക്ക്, അപ്പോൾ കട്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് കിട്ടും 9/2 എന്ന് കിട്ടും നമുക്കിവിടെ. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടും, അതായത് 3/2 എന്ന് കിട്ടും. സംഭവം ഓക്കെ അല്ലേ? ഇനി 9/2 മൈനസ് 3/2 2 കോമൺ ആണ്. അപ്പോൾ പുറത്തെടുക്കുക. അപ്പോൾ 1/2 ഇൻറ്റു 1/2 9 - 3 ചെയ്യാൻ നേരത്ത് 6 എന്ന് കിട്ടും. അപ്പോൾ ഇൻറ്റു 6. അപ്പോൾ അത് ഈ ഒരു 2 കട്ട് ചെയ്ത് അപ്പോൾ നമുക്കിവിടെ 3 കിട്ടി. 3/2 അല്ലെങ്കിൽ നമുക്ക് പറയാം 1.5 km/h. നമ്മുടെ ആൻസർ എത്രയാണ്? ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. സംഭവം മനസ്സിലായല്ലോ? അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. ഇഫ് എ ബോട്ട് ഗോസ് 100 കിലോമീറ്റർ ഇൻ ഡൗൺ സ്ട്രീം ഇൻ 10 മണിക്കൂർ ആൻഡ് 75 കിലോമീറ്റർ ഇൻ അപ് സ്ട്രീം 15 മണിക്കൂർ. ഓക്കെ, അപ്പോൾ സമയത്തിന് ഡിഫറൻസ് നോക്കിയേ. കുറവ് സമയം ഡൗൺ സ്ട്രീമിനും കൂടുതൽ സമയം അപ് സ്ട്രീമിനും. അപ്പോൾ 75 കിലോമീറ്റർ തന്നെയാണ്. അപ്പോൾ നമുക്ക് സ്പീഡ് ഓഫ് എ ഡൗൺ സ്ട്രീം ആദ്യം കണ്ടുപിടിക്കാം. സ്പീഡ് ഓഫ് എ ഡൗൺ സ്ട്രീം 75 അപ്പോൾ ഇവിടെ സമയം എത്രയാണ്? 10 ആണ്. അപ്പോൾ 10 കിട്ടി. അപ്പോൾ 5 വെച്ച് കട്ട് ചെയ്യാൻ നേരത്ത് നമുക്കിവിടെ എത്ര കിട്ടും? 15/2 എന്ന് കിട്ടും. ഓക്കെ, ഇനി സ്പീഡ് ഓഫ് അപ് സ്ട്രീം ഈസ് ഈക്വൽ ടു 75/15. അപ്പോൾ നമുക്കിവിടെ എത്ര കിട്ടും? അതായത് ഇവിടെ നമുക്ക് 4, 5 എന്ന് കിട്ടും. അപ്പോൾ ഇനി ബാക്കി നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കണം? അതായത് ഇനി സ്പീഡ് ഓഫ് എ കറണ്ട് ആണ് നമുക്കിവിടെ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം സ്പീഡ് ഓഫ് എ കറണ്ട് ഈസ് ഈക്വൽ ടു ഈസ് ഈക്വൽ ടു 1/2 15/2 എന്ന് 5 കുറയ്ക്കുക. ഓക്കെ, അതായത് 15/2 7.5 ആണ്. -5 ചെയ്യാൻ നേരത്ത് 2.5/2 എന്ന് കിട്ടും. കിട്ടിയോ? അപ്പോൾ 2.5/2 ചെയ്യാൻ നേരത്ത് നമുക്ക് എത്ര കിട്ടും? അതായത് 1.25. അപ്പോൾ ഈ ഫ്രാക്ഷൻസിൻ്റെ കാര്യമൊക്കെ നമ്മൾ എന്തായാലും നമ്മളൊന്ന് ശ്രദ്ധിച്ച് നിൽക്കണം. ഇപ്പോൾ 2 ദശാംശം മാറിയത് 3 ദശാംശം 1 ദശാംശം. അപ്പോൾ അതിൻ്റെ ഒരു ബേസിക്കായുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നാൽ അതെപ്പോഴും നല്ലതാണ്. അതായത് സിംപ്ലിഫിക്കേഷൻ ക്വസ്റ്റ്യൻസ് ഇല്ലേ, അതായത് ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് തരും, എന്നിട്ട് 1/4 2/4 കൂട്ടി കുറച്ച് അങ്ങനെ പറഞ്ഞ് കുറേ ക്രിയ തരും. അപ്പോൾ അതിൽ നമ്മൾ ബോട്ട് മാസ് റൂൾ ചിലപ്പോൾ യൂസ് ചെയ്യേണ്ടി വരും. മാത്രമല്ല ഇതേപോലെ ഫ്രാക്ഷൻസിൻ്റെ കാര്യം അല്ലെങ്കിൽ ക്യൂബ് കണ്ടുപിടിക്കുന്ന ക്രിയ, അതേപോലത്തെ കുറച്ച് ടിപ്സും കാര്യങ്ങളും നമുക്ക് അറിഞ്ഞാൽ കുറച്ചുകൂടി വേഗത്തിൽ നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ സിംപ്ലിഫിക്കേഷൻ ക്വസ്റ്റ്യൻസ് ഒക്കെ എന്തായാലും ഗ്രൂപ്പ് ഡി എക്സാമിന് ചോദിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒരു ടോപ്പ് 30 സിംപ്ലിഫിക്കേഷൻ എന്ന് പറഞ്ഞ 2-3 ക്ലാസ് നമുക്ക് എന്തായാലും കണ്ടക്ട് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക ഞാൻ. അപ്പോൾ നമുക്ക് ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് അതും നമുക്ക് എന്തായാലും അപ്ലോഡ് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. ദ സ്പീഡ് ഓഫ് ദ കറണ്ട് ഈസ് 5 km/h. എ മോട്ടോർ ബോട്ട് ഗോസ് 10 km അപ് സ്ട്രീം ആൻഡ് ബാക്ക് അഗെയിൻ ദ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇൻ 15 minutes. ദ സ്പീഡ് ഇൻ km/h ഓഫ് ദ മോട്ടോർ ബോട്ട് ഇൻ സ്റ്റിൽ വാട്ടർ. അപ്പോൾ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ട സ്പീഡ് ഓഫ് എ ബോട്ട് ഇൻ സ്റ്റിൽ വാട്ടർ ആണ്. നമുക്കിവിടെ ആകെ തന്നിട്ടുള്ള റേറ്റ് ഓഫ് എ കറണ്ട് അതായത് 5 km/h പിന്നെ അപ് സ്ട്രീമും ഡൗൺ സ്ട്രീമും പോകുന്നതിൻ്റെ സമയം 50 മിനിറ്റും എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇൻട്രോഡക്ഷൻ ഞാൻ പറഞ്ഞായിരുന്നു, അതായത് ഓരോ സ്പീഡിനും അതിൻ്റെതായ ടൈമുണ്ട്, അതിൻ്റെതായ ഡിസ്റ്റൻസിന്. അപ്പോൾ ഇവിടെ മിക്കവാറും നമുക്ക് ഡിസ്റ്റൻസ് എപ്പോഴും ഈക്വൽ ആയിരിക്കും. ഇപ്പോൾ ഒരു ബോട്ട് പോകുന്നു തിരിച്ചു വരുന്നു, അപ്പോൾ ഒരേ സെയിം ഡിസ്റ്റൻസ് തന്നെ ആയിരിക്കും നമുക്കിവിടെ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ബോട്ട് ഇൻ സ്റ്റിൽ വാട്ടർ ആണ് നമുക്കിവിടെ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നമുക്ക് ഇക്വേഷൻ അറിയാം, അതായത് ½ × SD + SU അത് നമുക്കറിയാം. അപ്പോൾ സ്പീഡ് ഓഫ് എ ഡൗൺ സ്ട്രീമും വേണം, സ്പീഡ് ഓഫ് എ അപ് സ്ട്രീമും വേണം ഫസ്റ്റ്. അപ്പോൾ സ്പീഡ് ഓഫ് എ ഡൗൺ സ്ട്രീം ഈസ് ഈക്വൽ ടു എന്താണ്? അതായത് ബോട്ട് ഇൻ സ്റ്റിൽ വാട്ടറും റേറ്റ് ഓഫ് എ കറണ്ട്, അതായത് ജലത്തിൻ്റെ വേഗതയും ബോട്ടിൻ്റെ വേഗതയും ആഡ് ചെയ്യണം. അപ്പോൾ ഇവിടെ ആകെ നമുക്ക് ജലത്തിൻ്റെ വേഗത നമുക്ക് തന്നിട്ടുണ്ട് 5 km/h. അപ്പോൾ ബോട്ടിൻ്റെ വേഗത കൂടെ ആഡ് ചെയ്യണം. ബോട്ടിൻ്റെ വേഗത നമുക്കറിയില്ല. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം? X എന്ന് കൊടുക്കുക. അപ്പോൾ X പ്ലസ് എത്രയാണ്? 5 ആണ് തന്നിട്ടുള്ളത്. ഓക്കെ, ഇനി SU X - 5. സംഭവം മനസ്സിലായല്ലോ? അതായത് ബോട്ടിൻ്റെ വേഗതയും ഈ ജലത്തിൻ്റെ വേഗതയും കൂടി ആഡ് ചെയ്തു മൈനസ് ചെയ്യുന്നു. അത്ര ഉള്ളൂ കാര്യം. പിന്നെ പറഞ്ഞിട്ടുള്ള 50 മിനിറ്റ് എടുക്കുന്നു. അതായത് ഈ ടൈം ഓഫ് അപ് സ്ട്രീം പ്ലസ് ടൈം ഓഫ് ഡൗൺ സ്ട്രീം ഈസ് ഈക്വൽ ടു 50 മിനിറ്റ്. മനസ്സിലായല്ലോ? അതായത് ഒരു ബോട്ട് പോകുന്നു പിന്നെ തിരിച്ചു വരുന്നു. അപ്പോൾ ഡൗൺ സ്ട്രീമും കിട്ടി, അപ് സ്ട്രീമും കിട്ടി. അപ്പോൾ എന്തായാലും ഒരു നദി ആയിക്കോട്ടെ ഒരു സൈഡിൽ തന്നെ ആയിരിക്കും ഒഴുക്കേണ്ടതാണ്. അപ്പോൾ ഒഴുക്കിൻ്റെ ഒപ്പവും പോകുന്നു തിരിച്ചും വരുന്നു.
സംഭവം മനസ്സിലായാലോ? അത്രേ ഉള്ളൂ കാര്യം. ഇനി നമുക്ക് ടൈം ഓഫ് അപ്സ്ട്രീമും വേണം, ടൈം ഓഫ് ഡൗൺ സ്ട്രീമും വേണം. നമുക്കിതിൻ്റെ ബേസിക് ആയ ഇക്വേഷൻ അറിയാം, അതായത് DST. അപ്പോൾ നമുക്കിവിടെ ടൈമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ടൈം ഈക്വൽ ടു ഡിസ്റ്റൻസ് ഡിവൈഡ് ബൈ സ്പീഡ്. അപ്പോൾ ഇവിടെ സ്പീഡ് ഏതെടുക്കും? നമുക്ക് രണ്ട് സ്പീഡ് ഉണ്ട്, സ്പീഡ് ഓഫ് ഡൗൺ സ്ട്രീം ഉണ്ട്, സ്പീഡ് ഓഫ് അപ്സ്ട്രീമും ഉണ്ട്. പിന്നെ വരുന്ന ഡിസ്റ്റൻസ് ഇവിടെ തന്നിട്ടുള്ള 10 കിലോമീറ്റർ ആണ്. അപ്പോൾ നമുക്ക് പറയാം, അതായത് ടൈം ഓഫ് അപ്സ്ട്രീം പ്ലസ് ടൈം ഓഫ് ഡൗൺ സ്ട്രീം ഈക്വൽ ടു 50 മിനിറ്റ്. അപ്പോൾ ഈ ടൈം ഓഫ് അപ്സ്ട്രീം നമുക്ക് പറയാം 10. ഓക്കെ, 10 കിലോമീറ്റർ. അപ്സ്ട്രീം നോക്കിയേ, x-5 പ്ലസ് 10 ഡിവൈഡ് ബൈ x പ്ലസ് 5 ഈസിക്കൽ ടു 50 ഡിവൈഡ് ബൈ 60. ഈ 60 എങ്ങനെ വന്നു? അതായത് മിനിറ്റ് ആണ്, ഇതിനെ മണിക്കൂറാക്കണം. കാര്യം നമ്മുടെ ഓപ്ഷൻ എന്തായാലും നമുക്കിത് കിലോമീറ്റർ പെർ ഹവറിൽ കണ്ടുപിടിക്കണമെന്ന് ക്വസ്റ്റ്യന് പറഞ്ഞിട്ടുണ്ട്. ആയതിനാൽ നമുക്ക് ഡിസ്റ്റൻസ് കിലോമീറ്ററിൽ വേണം, ടൈം മണിക്കൂറിൽ വേണം. അപ്പോൾ നമുക്കിവിടെ എത്ര കിട്ടും? ഈ ഒരു 0 പോയി. ഇനി ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം. അതിന് മുമ്പ് 10 നമുക്ക് കോമൺ എടുക്കാം. ഇനി 1 ഡിവൈഡ് ബൈ x-5 പ്ലസ് 1 ഡിവൈഡ് ബൈ x പ്ലസ് 5 എന്ന് കിട്ടും. അപ്പോൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാനത്ത് x-5 പ്ലസ് x പ്ലസ് 5 ഡിവൈഡ് ബൈ x-5 ഇൻറ്റു x പ്ലസ് 5. നമ്മൾ പഠിച്ചായിരുന്നത് a-b ഇൻറ്റു a പ്ലസ് b. അതായത് ഒരു പോളിനോമിയല, ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷനിലേക്ക് വരും, അല്ലെങ്കിൽ ഓൾജിബ്രിലേക്ക് മിക്കവാറും വരുന്ന സംഭവമാണ്. a പ്ലസ് b ഇൻറ്റു a-b ഈക്വൽ ടു a സ്ക്വയർ മൈനസ് b സ്ക്വയർ. അപ്പോൾ നമുക്കിവിടെ കിട്ടും, അതായത് x സ്ക്വയർ മൈനസ് 5 സ്ക്വയർ ഈക്വൽ ടു 25. സംഭവം കിട്ടിയാലോ? അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയേ, ഈ -5ഉം +5ഉം കട്ട് ചെയ്യാം. പിന്നെ ബാക്കി ഇവിടെ വരുന്ന 5 ഡിവൈഡ് ബൈ 6. അപ്പോൾ ഈ ഇൻറ്റു ചെയ്യുന്ന ഈ ഒരു 10 നമുക്ക് അപ്പുറത്തോട്ട് കൊണ്ടുപോകാം. അപ്പോൾ മൾട്ടിപ്ലിക്കേഷൻ ആയതുകൊണ്ട് ഇവിടെ ഡിവിഷൻ വരും 10. അപ്പോൾ ഇവിടെ കട്ട് ചെയ്ത് 2 കിട്ടി. അപ്പോൾ നമുക്കിവിടെ 1 ഡിവൈഡ് ബൈ 12 എന്ന് കിട്ടി. പിന്നെ ബാക്കി ഇവിടെ ഉള്ള എത്ര എന്ന് വെച്ചാൽ, അതായത് 2x പിന്നെ x സ്ക്വയർ മൈനസ് 25 അപ്പുറത്ത് പോകാം, 12 നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം. അപ്പോൾ നമുക്കിവിടെ 24x കിട്ടും. ഓക്കെ, 24x ഈസ് ഈക്വൽ ടു x സ്ക്വയർ മൈനസ് 25. ഓക്കെ, ഇനി ഒരു 24x നേരെ അപ്പുറത്തോട്ട് കൊണ്ടുപോകാം. അപ്പോൾ നമുക്ക് x സ്ക്വയർ മൈനസ് 25 മൈനസ് 24x. അപ്പോൾ ഇതൊരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ വന്നില്ലേ? അതായത് ഈ ഗുണിക്കാൻ നേരത്ത് 25ഉം കൂട്ടാൻ നേരത്ത് -24ഉം കിട്ടണം. ഓക്കെ, സോറി, ഗുണിക്കാൻ നേരത്ത് -24ഉം കൂട്ടാൻ നേരത്ത് -25. അപ്പോൾ ഗുണിക്കാൻ നേരത്ത് മൈനസ് വരണം. അപ്പോൾ നമ്മുടെ ഈ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ്റെ ഫോം നമുക്കറിയാം, x സ്ക്വയർ പ്ലസ് ax പ്ലസ് bx പ്ലസ് c. ഓക്കെ, ഈസ് ഈക്വൽ ടു 0. അപ്പോൾ ഈ ഒരു c വരുന്നത് ഗുണിക്കുമ്പോൾ ഏതെങ്കിലും രണ്ട് സംഖ്യകൾ ഗുണിക്കാൻ നേരത്ത് c വരുന്നു, ഏതെങ്കിലും രണ്ട് സംഖ്യകൾ കൂട്ടാൻ നേരത്ത് നമുക്കിത് ഇവിടെ b കിട്ടുന്നു. അപ്പോൾ ഒരേ ചിഹ്നങ്ങൾ വെച്ച് ഗുണിക്കാൻ നേരത്ത് എപ്പോഴും പോസിറ്റീവും, വ്യത്യസ്തമായ ചിഹ്നങ്ങൾ വെച്ച് ഗുണിക്കാൻ നേരത്ത് അത് നെഗറ്റീവും. അപ്പോൾ ഇവിടെ നോക്കിയേ, ഇവിടെ 25ആണ് സിയുടെ പൊസിഷനിൽ, അപ്പോൾ നെഗറ്റീവ് ഒന്ന്, അപ്പോൾ വ്യത്യസ്തമായ ചിഹ്നമാണ്. ഇനി കൂട്ടാൻ നേരത്ത് -24 ആണ്. അപ്പോൾ നോക്കിക്കേ, x -25 x പ്ലസ് 1. അപ്പോൾ നമുക്ക് ലഭിച്ചു, അതായത് x-25 ഗുണം x പ്ലസ് 1 ചെയ്യാന്നത് x സ്ക്വയർ മൈനസ് 24x പ്ലസ് -25 ഇത് നമുക്ക് കിട്ടി. അപ്പോൾ എക്സിൻ്റെ വാല്യൂ ഒന്നെങ്കിൽ +25 ഓർ x ഈസ് ഈക്വൽ ടു -1. അപ്പോൾ എന്തായാലും നെഗറ്റീവ് വരാൻ പോലുള്ള ഇത് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ +25 വരും. ഓക്കെ, അപ്പോൾ x ഈസ് ഈക്വൽ ടു 25. നമ്മുടെ ആൻസർ ഏതാണ്? അതായത് ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, എ ബോട്ട് ഗോസ് 12 കിലോമീറ്റർ ഡൗൺ സ്ട്രീം ആൻഡ് കംസ് ബാക്ക് ടു ദ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇൻ 3 മണിക്കൂർ. ഓക്കെ, അപ്പോൾ നേരത്തെ ചെയ്ത ക്വസ്റ്റ്യൻ എങ്ങനെ? അതേപോലെ തന്നെയാണ് സെയിം. അതായത് ഒരു ബോട്ട് പോകുന്നു, തിരിച്ചു വരുന്നു. അപ്പോൾ അവിടെ ഡൗൺ സ്ട്രീം സ്പീഡ് ഉണ്ടാകുന്നു, അപ്പ് സ്ട്രീം സ്പീഡ് ഉണ്ടാകുന്നു. ഇനി ഇഫ് ദ സ്പീഡ് ഓഫ് ദ കറണ്ട് ഈസ് 3 km/h. അപ്പോൾ നേരത്തെ ക്വസ്റ്റ്യൻ അതേപോലെ തന്നെ നമുക്ക് ജലത്തിൻ്റെ വേഗത നമുക്ക് തന്നായിരുന്നു. അപ്പോൾ ഇവിടെ 3 കിലോമീറ്ററാണ് ദ സ്പീഡ് ഓഫ് ദ ബോട്ട് ഇൻ സ്റ്റിൽ വാട്ടർ, ഇൻ km/h. അതായത് km/hലാണ് നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത്. നമുക്കപ്പോൾ ഇവിടെ ഡിസ്റ്റൻസ് 12 കിലോമീറ്റർ തന്നിട്ടുള്ളത്, ഡിസ്റ്റൻസ് 12 കിലോമീറ്റർ. ഇനി സ്പീഡ് ഓഫ് എ ഡൗൺ സ്ട്രീം, സ്പീഡ് ഓഫ് എ അപ്പ് സ്ട്രീം. അപ്പോൾ സ്പീഡ് ഓഫ് എ ഡൗൺ സ്ട്രീം എന്ന് വെച്ചാൽ ബോട്ടിൻ്റെ സ്പീഡും ജലത്തിൻ്റെ വേഗതയും കൂടി തമ്മിൽ ആഡ് ചെയ്യുക, അതാണ് സ്പീഡ് ഓഫ് ഡൗൺ സ്ട്രീം. അപ്പ് സ്ട്രീം ആണെങ്കിൽ നേരെ കുറയ്ക്കുക. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അപ്പോൾ സ്പീഡ് ഓഫ് എ ഡൗൺ സ്ട്രീം എന്ന് പറയാൻ നേരത്ത് നമുക്ക് നോക്കിക്കേ, സ്പീഡ് ഓഫ് എ ഡൗൺ സ്ട്രീം. അപ്പോൾ നമുക്ക് കിട്ടി x + 3 x - 3 കിട്ടിയോ? അത് മനസ്സിലായ സംഭവം ഇങ്ങനെ വന്നത്. ഇനി ഇത് കഴിഞ്ഞ് നമുക്കിവിടെ തന്നേക്കണം 3 മണിക്കൂറാണ്. അതായത് ടൈം ഓഫ് ഡൗൺ സ്ട്രീം പ്ലസ് ടൈം ഓഫ് അപ്പ് സ്ട്രീം. ഓക്കെ, സമയം ഡൗൺ സ്ട്രീമിൻ്റെ അപ്പ് സ്ട്രീമിൻ്റെ സമയം ആഡ് ചെയ്ത് കിട്ടുന്നത് 3 മണിക്കൂർ. അതായത് ഒരു ബോട്ട് അങ്ങോട്ട് പോകുന്നു ജലത്തിൻ്റെ ഒപ്പം, അപ്പോൾ അത് ഡൗൺ സ്ട്രീം, തിരിച്ചു വരുന്നു അപ്പ് സ്ട്രീം, അതായത് ഒഴുക്കിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് പോകുന്നു, അപ്പോൾ അത് അപ്പ് സ്ട്രീം. അപ്പോൾ നമുക്കിവിടെ കിട്ടി
3 മണിക്കൂർ. ഇനി ടൈമിൻ്റെ ഇക്വേഷൻ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? നമുക്കറിയാം DST. അപ്പോൾ ടൈം കണ്ടുപിടിക്കണം എന്ത് ചെയ്യണം? ഡിസ്റ്റൻസ് ഡിവൈഡ് ബൈ സ്പീഡ്. അപ്പോൾ 12 കിലോമീറ്റർ ഡിവൈഡ് ബൈ x+3. അപ്പോൾ 12 ഡിവൈഡ് ബൈ x+3 പ്ലസ് 12 ഡിവൈഡ് ബൈ x-3 = 3. സംഭവം കിട്ടിയല്ലോ. ഇനി എന്ത് ചെയ്യണം? 12 കോമൺ എടുക്കാൻ നേരെ അപ്പുറത്തോട്ട് കൊണ്ടുപോകാം. ഓക്കെ, കാരണം 12 കോമൺ എടുക്കാൻ നേരത്ത് നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ ആയിരിക്കും വരുന്നത്. അപ്പോൾ നേരെ അത് അങ്ങോട്ട് കൊണ്ടുപോകാം. ഒറ്റയടിക്ക് സ്റ്റെപ്പ് കഴിയും. അപ്പോൾ 3 ഡിവൈഡ് ബൈ 12 കിട്ടും. അപ്പോൾ ഇവിടെ നമുക്കിനി ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം. x-3 ഇങ്ങോട്ട് വരണം. അപ്പോൾ 12 നമ്മൾ കോമൺ എടുത്തു. അപ്പോൾ x-3 x+3. അപ്പോൾ x-3 പ്ലസ് x+3 ഡിവൈഡ് ബൈ a പ്ലസ് ബി ഇൻറ്റു a-b. അപ്പോൾ നമുക്ക് കിട്ടും x² മൈനസ് 9 കിട്ടിയല്ലോ. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് 4 കിട്ടി. പിന്നെ ബാക്കിയുള്ള ഇവിടെ അറേഞ്ച് ചെയ്യാൻ നേരത്ത് നമുക്കിവിടെ എത്ര കിട്ടും? അതായത് 8x = x² മൈനസ് 9. സംഭവം കിട്ടിയല്ലോ. അപ്പോൾ കൂട്ടാൻ നേരത്ത് +8 ഗുണിക്കാൻ നേരത്ത് -9 വരും. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ, അതായത് 1ഉം 9ഉം വരും. അപ്പോൾ ഗുണിക്കാൻ നേരത്ത് -9 വരും. അപ്പോൾ നമുക്ക് കൂട്ടാൻ നേരത്ത് -8 വരും. അപ്പോൾ x-9ഉം x+1. അപ്പോൾ നമ്മുടെ ആൻസർ 9. ഓക്കെ, അപ്പോൾ ഒരേ രീതിയാണ്, സെയിം ക്രിയകൾ തന്നെയാണ് എല്ലായിടത്തും വരുന്നത്, സെയിം തന്നെ ഇതേ ക്രിയ തന്നെ അവിടെയും വരുന്നത്. പക്ഷേ പെട്ടെന്നൊരു എക്സാമ്പിൾ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ചോദിക്കാനത് ഈ ഒരു ക്രിയ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. വളരെ വേഗത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. വളരെ വേഗത്തിൽ ആര് ചെയ്യുന്നു അവരാണ് ഏറ്റവും കൂടുതൽ നല്ല മാർക്ക് മേടിക്കുന്നത്, വേഗത്തിൽ ലിസ്റ്റിൽ കയറുന്നത്. അപ്പോൾ ആയതിനാൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിച്ചാൽ നമുക്ക് അത്രയും നമുക്ക് നല്ല സ്പീഡ് കിട്ടും. അത്രേ ഉള്ളൂ കാര്യം. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മാത്രമല്ല നമ്മൾ ഗ്രൂപ്പ് ഡിയുടെ സ്പെഷ്യൽ ക്ലാസ് നമ്മൾ കണ്ടക്ട് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് താഴത്ത് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല നമ്മൾക്കൊരു ടെലിഗ്രാം ചാനൽ കൂടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് കൂടി താഴത്തുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരെല്ലാവരും അതിൽ ജോയിൻ ചെയ്യുക. കാര്യം നമ്മൾ പ്രാക്ടീസ് പേപ്പർ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു 5 പ്രാക്ടീസ് പേപ്പറോളം ആയി. അപ്പോൾ ആഴ്ചയിൽ ഓരോ പ്രാക്ടീസ് പേപ്പർ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പ്രാക്ടീസ് പേപ്പർ അപ്ലോഡ് ചെയ്ത ശേഷം 1-2 ദിവസത്തിന് ശേഷം അതിൻ്റെ PDF കൂടി നമ്മുടെ ഈ ഒരു ടെലിഗ്രാം ചാനൽ നമ്മൾ എന്തായാലും പബ്ലിഷ് ചെയ്യും. ഓക്കെ, അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് അതിലൊന്ന് ജസ്റ്റ് ജോയിൻ ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ഗ്രൂപ്പ് ഡി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ ലിങ്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.